സോ ഇതാണ് നമുക്ക് ബോട്ട് അയച്ചു തന്ന അവരുടെ ദ നെക്സ്റ്റ് ബിഗ് തിങ് എന്ന് പറയുന്നത്. സോ ബേസിക്കലി ദ നെക്സ്റ്റ് ബിഗ് തിങ് എന്ന് പറയുന്നത് ബോട്ടും പ്രീമിയം ഇയർബഡ്സ് കാറ്റഗറിയിലേക്ക് വന്നിരിക്കുകയാണ്. അവരുടെ പുതിയ ബോട്ട് നിർവാന അയോൺ എന്ന് പറഞ്ഞ ഇയർബഡ്സ് വെച്ച്. ഇതൊരു പക്ക പ്രീമിയം ഇയർബഡ്സ് ആണ്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബാറ്ററി ലൈഫ് ആണ്. 120 മണിക്കൂർ വരെയുള്ള പ്ലേ ബാക്ക് ടൈം ആണ്. കൂടാതെ 24 മണിക്കൂർ നമുക്ക് ഈ ഒരു ഇയർബഡ്സ് ചെവിയിൽ വെച്ചുകൊണ്ട് പാട്ട് കേൾക്കാൻ പറ്റും, ഒരു പ്രശ്നമില്ല. കൂടാതെ ചെവിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഹൈ-ഫൈ DSP ട്യൂൺഡ് സൗണ്ട് ആണ്. കൂടാതെ 2 EQ മോഡ്സ് ഉണ്ട്. ഒരു EQ മോഡ് എന്ന് പറയുന്നത് ബാലൻസ് മോഡാണ്, അതായത് ബാലൻസ് ഇഷ്ടപ്പെടുന്നവർക്കും. രണ്ടാമത്തെ തന്നെ ബോട്ടിന്റെ തന്നെ സിഗ്നേച്ചർ സൗണ്ട് എന്ന് പറഞ്ഞ EQ മോഡാണ്, അത് ബാസ് ബൂസ്റ്റ് ലവേഴ്സിന് വേണ്ടിയാണ്. കൂടാതെ ഗെയിമേഴ്സിന് വേണ്ടി ബീസ്റ്റ് മോഡ്. കൂടാതെ ഈ ഒരു ബഡ്സ് നമ്മൾ ചെവിയിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് പ്ലേ പോസ് ആണ്, അതായത് ഇൻ ഇയർ ഡിറ്റക്ഷൻ എന്ന് പറയുന്ന ടെക്നോളജി വെച്ചുള്ളതാണ്. കൂടാതെ ഈ ഇയർ ബഡ്സുകൾ 4 മൈക്രോഫോൺസ് ആണ് ഉള്ളത്. ENX ടെക്നോളജി വെച്ചുള്ള വളരെ നല്ല നോയിസ് ക്യാൻസലേഷൻ ഒക്കെ ഉള്ള ഒരു മൈക്രോഫോൺ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് തന്നെ കോൾ വിളിക്കാൻ സാധിക്കും. സോ ഒട്ടും വെയിറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് ബോട്ടിന്റെ നിർവാന അയോൺ ഓൺലൈനിൽ അല്ലെങ്കിൽ ഓഫ്ലൈനിൽ നിന്ന് ബൈ ചെയ്യാവുന്നതാണ്.